എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വണ്ടിയുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ എ സി തീരെ കൂളിംഗ് ഇല്ല. എ സി തീരെ കൂളിംഗ് കിട്ടുന്നില്ല. നമുക്ക് ഫാന് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, തണുപ്പ് അനുഭവപ്പെടുന്നേ ഇല്ല. ഇതിൻ്റെ മെയിൻ പ്രശ്നം നമ്മൾ നോക്കിയപ്പോൾ എന്താ കണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫിൽറ്റർ, എവിടെയാണ് ഫിൽറ്റർ വരുന്നത്? നമ്മൾ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് അയച്ച് നോക്കി, ഫുള്ള് ബ്ലോക്കാണ്. ഫുള്ള് പൊടി പിടിച്ചിട്ട് ബ്ലോക്ക് ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് കൂളിംഗ് കിട്ടാത്തത്. അപ്പോൾ ഇതിൻ്റെ ബ്ലോവറും കൂടി ഒന്ന് അയച്ച് ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം.